ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഹോണ്ട അമേഴ്സിൻ്റെ ബ്രേക്ക് പാഡ് നമുക്ക് എങ്ങനെ മാറ്റാമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വീൽ അഴിക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് ബ്രേക്ക് ഫ്ലൂയിഡ് കുറവായിരുന്നു. അതായത് ബ്രേക്ക് ഫ്ലൂയിഡ് അതിൻ്റെ ടാങ്കിൽ കുറച്ച് കുറവായിരുന്നു. കുറവ് മീൻസ് മിനിമത്തിൻ്റെ അവിടെ ആയിരുന്നു ഇരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് വേറെ ലീക്കുകളൊന്നുമില്ല. ഫ്രണ്ട് ബ്രേക്ക് പാഡ് നോക്കിയ സമയത്ത് ബ്രേക്ക് പാഡ് ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമുക്ക് വീൽ അഴിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ വീൽ അഴിച്ചു. ഇനി നമുക്ക് കാലിപ്പർ അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കാലിപ്പറിൻ്റെ താഴെ കാണുന്ന 12-ൻ്റെ ഒരു ബോൾട്ട് നമുക്ക് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് 12-ൻ്റെ റിംഗ് ആണ്. ഓക്കെ, നമ്മളിപ്പോൾ 12-ൻ്റെ ബോൾട്ട് അഴിച്ചെടുത്തു. ഇനി നമുക്കതിൻ്റെ കാലിപ്പർ മുകളിലോട്ട് പൊക്കി വെക്കുക. ഇപ്പോൾ നമ്മൾ ബ്രേക്ക് പാഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രേക്ക് പാഡ് ശരിക്കും പറഞ്ഞാൽ ഫുള്ള് തീർന്നു കഴിഞ്ഞു. ഇനി ഷാക്കെല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്കിൽ കയറിയിട്ട് മെറ്റൽ ടച്ചാവും. പിന്നെ ഡിസ്ക് പോളിഷ് ചെയ്യേണ്ടി വരും. പോളിഷ് ചെയ്യേണ്ട കണ്ടീഷൻ അല്ലെങ്കിൽ നമുക്ക് ഡിസ്ക് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിന് മുന്നേ ബ്രേക്ക് പാഡ് മാറേണ്ടതാണ്. ഓക്കെ, ഇപ്പോൾ ഇത് പുതിയ ബ്രേക്ക് പാഡാണ്. പുതിയ ബ്രേക്ക് പാഡും പഴയ ബ്രേക്ക് പാഡും തമ്മിൽ ഡിഫറൻസ് കണ്ടോ? ഭയങ്കര ഡിഫറൻ്റാണ്. ശരിക്കും ഇതിന് മുന്നേ ഒരു 2000-3000 കിലോമീറ്ററിന് മുന്നേ തന്നെ ബ്രേക്ക് പാഡ് മാറ്റേണ്ടതാണ്. ഓക്കെ, നല്ല ഡിഫറൻസാണ് പുതിയതും പഴയതും തമ്മിൽ. ഇനി നമുക്ക് അതെല്ലാം ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, എല്ലാം ക്ലീൻ ചെയ്ത് ശകലം ഗ്രീസ്, അതുപോലെ തന്നെ ഈ പിന്ന് ജാമുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. താഴത്തെ കാലിപ്പറിൻ്റെ പിന്നും അതുപോലെ തന്നെ മേളത്തെ കാലിപ്പറിൻ്റെ പിന്നും ജാമുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ജാമുണ്ടെങ്കിൽ ബ്രേക്ക് പാഡ് പെട്ടെന്ന് തേഞ്ഞ് തീർന്നു പോകും. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മേളത്തെ പിന്നും താഴത്തെ പിന്നും ജാമുണ്ടോ എന്ന് ജസ്റ്റ് മൂവ് ചെയ്ത് നോക്കുക. ജാം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഫ്രീ ആക്കിയിട്ട് മാത്രമേ ബ്രേക്ക് പാഡ് ഫിറ്റ് ചെയ്യാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പാഡ് പെട്ടെന്ന് തീർന്നു പോകും. ഏതെങ്കിലും ഒരു സൈഡ് തീർന്നു പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ 2 സൈഡിലൂടെ തീർന്നു. ഏതെങ്കിലും ഒരു സൈഡാണ് കൂടുതലായിട്ടും തേയുന്നത്. അതായത് പിസ്റ്റൺ പിടിച്ചിരിക്കുന്ന സൈഡ് ഏറ്റവും കൂടുതലായിട്ട് ബ്രേക്ക് പാഡ് തേഞ്ഞു പോകും ജാമുണ്ടെന്നുണ്ടെങ്കിൽ. ഇനി നമുക്കത് ജി ക്ലാമ്പ് വെച്ചിട്ട് നമുക്ക് പിസ്റ്റനെ ഉള്ളിലോട്ട് തള്ളാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് പഴയ ബ്രേക്ക് പാഡ് എടുത്ത് വെച്ചിട്ട് പിസ്റ്റൻ്റെ സൈഡിൽ വെച്ചിട്ട് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിസ്റ്റൺ മെല്ലെ ഉള്ളിലോട്ട് തള്ളിപ്പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പെതുക്കെ ടൈറ്റ് ചെയ്യാവും, അല്ലെങ്കിൽ ഓറിങ്ങിനൊക്കെ ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പെതുക്കെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് പെതുക്കെ ഉള്ളിലോട്ട് കയറിപ്പോവും. നമ്മൾ ഫുള്ള് പെട്ടെന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലുള്ള കാലിപ്പറിൻ്റെ ഉള്ളിലുള്ള ഓറിങ്ങിനൊക്കെ ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഉള്ളിൽ തള്ളിക്കഴിഞ്ഞു. ഓക്കെ, ജസ്റ്റ് കാലിപ്പർ മൂവ് ചെയ്ത് നോക്കുക, അതിന് ജാമുണ്ടോയെന്ന്. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കാലിപ്പറിന് ജാമുണ്ടോ എന്നുള്ള കാര്യം. ആ ജാമുണ്ടെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പാഡ് തീർന്നു പോകും, പെട്ടെന്ന് തീർന്നു പോകും. ഏതെങ്കിലും ഒരു സൈഡ്, ചിലപ്പോൾ 2 സൈഡും തീർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ഒരു സൈഡാണ് തീർന്നു പോകുന്നത്. കാലിപ്പറിൻ്റെ സൈഡിൽ, അതായത് പിസ്റ്റൻ്റെ സൈഡ് പെട്ടെന്ന് തീർന്നു പോകും ബ്രേക്ക് പാഡ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, പിന്നെ ജാമുണ്ടോയെന്ന്. ഇനി നമുക്ക് ബ്രേക്ക് പാഡ് ഫിറ്റ് ചെയ്യാം. ഓക്കെ, ലേശം ഗ്രീസ്, ചുമ്മാ ഒത്തിരി ഗ്രീസൊന്നും തൂക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ചരിച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള വേറൊരു വണ്ടിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ജസ്റ്റ് ചരിച്ച് വെച്ചിട്ട് നമുക്ക് ബ്രേക്ക് പാഡ് ഉള്ളിലോട്ട് സിമ്പിളായിട്ട് തള്ളി കയറ്റാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ കാലിപ്പർ സൈഡിലെ ബ്രേക്ക് പാഡും ജസ്റ്റ് കയറ്റി വെക്കുക, ചരിച്ച് കയറ്റി വെക്കുക, തള്ളി നമുക്ക് സിമ്പിളായിട്ട് ഇടാം. നേരെ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുത്തിപ്പിടിക്കുക, അതിൻ്റെ പ്ലേറ്റൊക്കെ വളയാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ബ്രേക്ക് പാഡ് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് കാലിപ്പർ ക്ലോസ് ചെയ്യുക, അടച്ചിട്ട് നമുക്ക് 12-ൻ്റെ ബോൾട്ട് സെറ്റ് ചെയ്യേണ്ട, ഫുൾ ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 12-ൻ്റെ ബോൾട്ടിലൊരു ലേശം ഗ്രീസ് തൂക്കുക. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഗ്രീസ് തൂത്ത് കഴിഞ്ഞിട്ട് അധികം ഗ്രീസ് തൂക്കരുത്, കാരണം അവിടെ മണ്ണും പൊടിയൊക്കെ ഗ്രീസിൽ പറ്റിപ്പിടിക്കാനുള്ള അവസ്ഥയുണ്ട്. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കി നോക്കണം, കാരണം എവിടെയെങ്കിലും പ്ലേറ്റ് മുട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കറക്കി നോക്കണം. ഒക്കെ നമുക്കത് ടൈറ്റ് ചെയ്യാം.
12ൻ്റെ ബോൾട്ട് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഓവർ ടൈറ്റ് ചെയ്യാൻ പാടില്ല. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബോൾട്ട് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബോൾട്ട് സ്ലിപ്പ് ആവാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ നമുക്ക് ബോക്സൊക്കെ വെച്ച് അഴിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മളത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒന്ന് കറക്കി നോക്കാം എവിടെയെങ്കിലും ഒരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ നമ്മൾ ബ്രേക്ക് പാഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വീലിടുക. അതുപോലെ തന്നെ വീലിട്ട് കപ്പിടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. എയർ വാൽവിന് ഒരു പൊസിഷൻ ഉണ്ട്. ആ എയർ വാൽവിൻ്റെ പൊസിഷനിൽ തന്നെ കപ്പിടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എയർ ചെക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് വാൽവ് ഈ കപ്പ് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ അഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ വീല് പൊക്കിയാൽ മാത്രമേ അഴിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അത് പാടായിരിക്കും. അതുകൊണ്ട് എയർ വാൽവ് കപ്പിന് നേരെ വരുന്ന രീതിയിൽ മാത്രമേ നമ്മൾ കപ്പ് ഫിറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, വീല് ടൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വണ്ടി ഇറക്കുക. വണ്ടി ഇറക്കി കഴിഞ്ഞിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബ്രേക്ക് പമ്പ് ചെയ്തതിന് മാത്രമേ പമ്പ് ചെയ്ത് കഴിഞ്ഞ് മാത്രമേ നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് പോകാവൂ. ഇപ്പോൾ പിസ്റ്റൺ ഉള്ളിൽ കയറിയിരിക്കുന്നത് കൊണ്ട് ബ്രേക്ക് രണ്ടോ മൂന്നോ വട്ടം പമ്പ് ചെയ്ത് അല്ലെങ്കിൽ 3-4 വട്ടം പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പിസ്റ്റൺ ബ്രേക്ക് പാഡുമായിട്ട് കറക്റ്റ് മുട്ടി നിൽക്കുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒറ്റ ചവിട്ടി കഴിഞ്ഞാൽ പെഡൽ താന്നു പോവും. ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബ്രേക്ക് പാഡ് എപ്പോൾ മാറിയാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബ്രേക്ക് വണ്ടി ഇറക്കി കഴിഞ്ഞിട്ട് 2-3 വട്ടം ബ്രേക്ക് പമ്പ് ചെയ്യുക. പമ്പ് ചെയ്ത് കഴിഞ്ഞ് മാത്രമേ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് പോകാവൂ. ഇപ്പോൾ നമുക്ക് ബ്രേക്ക് ഫ്ലൂയിഡ് ഇപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. മീൻസ് ആ പിസ്റ്റനുള്ളിൽ കയറിയപ്പോഴത്തേക്ക് താന്നുപോയ ബ്രേക്ക് ഫ്ലൂയിഡ് പൊങ്ങി വന്നിട്ടുണ്ട്. മീൻസ് ഇതിന് ബ്രേക്ക് ഫ്ലൂയിഡ് കുറയാനുള്ള കാരണം ബ്രേക്ക് പാഡ് പോയത് കൊണ്ട്.